മലയാളത്തിൻ്റെ ശാലീന സുന്ദരി എന്ന പദവിക്ക് പലരും പറയുന്ന പേര് ഒരുപക്ഷെ കാവ്യ മാധവൻ്റേത് ആയിരിക്കും. ആദ്യമായി മലയാളത്തിൽ ബാലതാരമായി അഭിനയിക്കുകയും പിന്നീട് ലാൽ ജോസിൻ്റെ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലൂടെ നായികാ പദവിയിൽ എത്തിയ താരം കൂടിയായിരുന്നു കാവ്യ. പിന്നീട് അങ്ങോട്ട് അഭിനയിച്ച ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകൾ. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ ദിലീപ് ആയിരുന്നു കാവ്യയുടെ നായകൻ. നിരവധി സിനിമകളിൽ ഇരുവരും നായകന്മാരായി അഭിനയിച്ചു. മലയാളത്തിലെ അക്കാലത്തെ മികച്ച ജോഡി ഏതാണെന്ന് ചോദിച്ചാലും എല്ലാവരും പറയുന്ന പേരായിരിക്കും ദിലീപിൻ്റെയും കാവ്യയുടെയും. പിന്നീട് സിനിമയിലെ നായകനെ തന്നെ കാവ്യ ജീവിതത്തിലും നായകനായി തിരഞ്ഞെടുക്കുകയായിരുന്നു. ദിലീപിൻ്റെ നായികയായി നിരവധി സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ട കാവ്യയെ തന്നെ ദിലീപ് വിവാഹം ചെയ്യണമെന്നാണ് ആരാധകരെല്ലാം ആഗ്രഹിച്ചിരുന്നത്. ഇരുവരുടെയും പുതിയ സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ ഒപ്പം ദിലീപ് കാവ്യ ജോഡിയെ ചേർത്ത നിരവധി ഗോസിപ്പുകളും പ്രചരിക്കാൻ തുടങ്ങിയിരുന്നു. എന്നാൽ ദിലീപ് തൻ്റെ ജീവിത സഖിയാക്കിയത് നടി മഞ്ജു വാര്യരെയായിരുന്നു. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടെയും. എന്നാൽ പിന്നീട് ദിലീപും മഞ്ജുവും വിവാഹമോചിതരാവുകയായിരുന്നു. തുടർന്നാണ് ദിലീപ് കാവ്യയെ ജീവിത സഖിയാക്കിയത്. ദിലീപ് മഞ്ജു വിവാഹമോചനം സംഭവിക്കും മുമ്പ് തന്നെ കാവ്യയും നിശാൽ ചന്ദ്രയും തമ്മിലുള്ള വിവാഹം നടന്നിരുന്നു. ദിലീപും കുടുംബവും വിവാഹത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് പല കാരണങ്ങളാൽ കാവ്യയുടെയും നിശാലിൻ്റെയും വിവാഹമോചനം നടന്നു. കാവ്യ വിവാഹമോചിതയായതോടെ ദിലീപ് കാവ്യ വിവാഹം വീണ്ടും മലയാളികൾക്കിടയിൽ ചർച്ചാ വിഷയമാവുകയായിരുന്നു. എന്നിരുന്നാലും കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഗോസിപ്പുകളെല്ലാം യാഥാർത്ഥ്യമാവുന്ന വിധത്തിൽ ഇരുവരുടെയും വിവാഹം കഴിയുകയും ചെയ്തു. 5 വർഷങ്ങൾക്ക് മുമ്പാണ് ദിലീപ് കാവ്യയെ വിവാഹം ചെയ്തത്. മുൻകൂട്ടി ആരെയും അറിയിക്കാതെ പെട്ടെന്നായിരുന്നു ഇരുവരുടെയും വിവാഹം. താൻ കാവ്യയെ വിവാഹം ചെയ്യാൻ പോകുന്നുവെന്ന വാർത്ത ദിലീപാണ് ആരാധകരെയും മറ്റു സുഹൃത്തുക്കളെയും സിനിമാ പ്രവർത്തകരെയും അറിയിച്ചത്. ഇന്ന് ഇരുവർക്കും മഹാലക്ഷ്മി എന്നൊരു മകളുണ്ട്. ദിലീപിൻ്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷിയും ഇവർക്കൊപ്പമാണ് താമസിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ ദിലീപുമായി നടന്ന വിവാഹത്തെക്കുറിച്ച് കാവ്യ മുമ്പ് പറഞ്ഞ വാക്കുകൾ വീണ്ടും വൈറലാവുകയാണ്. മുൻപ് കാവ്യ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ വീണ്ടും വൈറലാകുന്നത്. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു ദിലീപുമായുള്ള വിവാഹമെന്നാണ് കാവ്യ പറയുന്നത്. പണ്ട് പലപ്പോഴും തൻ്റെയും ദിലീപിൻ്റെയും പേര് ചേർത്ത് ഗോസിപ്പുകൾ വരുമ്പോൾ ചിരിക്കാനുള്ള വകയായി മാത്രമാണ് അതിനെ കണ്ടിരുന്നതെന്നും എന്നാൽ പിന്നീട് ആ ഗോസിപ്പുകൾ ജീവിതത്തിൽ സത്യമാവുകയായിരുന്നുവെന്നാണ് കാവ്യ പറഞ്ഞത്. കാവ്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനും ദിലീപേട്ടനും ഒന്നാകണമെന്ന് ഞങ്ങളെക്കാളും ആഗ്രഹിച്ചത് ഞങ്ങളെ സ്നേഹിച്ചവരായിരുന്നു. കാണുമ്പോഴെല്ലാം ചില ആരാധകരും ദിലീപേട്ടനുമായുള്ള വിവാഹത്തെക്കുറിച്ച് ചോദിക്കുമായിരുന്നു. എന്നാൽ ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറുകയായിരുന്നു പതിവ്. എൻ്റെ ജീവിതത്തിൽ ഒരു കൂട്ടുവേണം എന്നത് എൻ്റെ വീട്ടുകാരുടെ ഒരു സ്വപ്നമായിരുന്നു. ഏതൊരു മാതാപിതാക്കളെ പോലെ അവർക്ക് അതൊരു മനസമാധാനമായിരുന്നു. പല തരത്തിലുള്ള അന്വേഷണങ്ങൾ അവർ നടത്തി. അതാണ് ദിലീപേട്ടനിൽ എത്തിയത്. എന്നെ നന്നായി അറിയുന്ന ഒരാൾ എന്ന നിലയിൽ ആരും എതിര് പറഞ്ഞില്ല, കാവ്യ പറയുന്നു. സിനിമയിലെ തൻ്റെ ഏറ്റവും അടുത്ത ചങ്ങാതി ദിലീപ് ആയിരുന്നുവെന്ന് പലപ്പോഴും കാവ്യ പറഞ്ഞിട്ടുമുണ്ട്. ദിലീപിനോടുള്ള സ്നേഹവും കരുതലും കാവ്യക്ക് മഞ്ജു വാര്യരോടും ഉണ്ടായിരുന്നു. നടൻ എന്നതിനേക്കാൾ ആ വ്യക്തിയോടായിരുന്നു ബഹുമാനമെന്നും കാവ്യ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീടാണ് എല്ലാം മാറിമറിഞ്ഞ് ദിലീപിൻ്റെയും മഞ്ജുവിൻ്റെയും വിവാഹമോചനവും കാവ്യ ദിലീപ് വിവാഹവും. ദിലീപുമായുള്ള വിവാഹം ദൈവനിശ്ചയമായിരുന്നുവെന്നും ജാതകങ്ങൾ തമ്മിൽ പോലും ചേർച്ചയുണ്ടായിരുന്നുവെന്നും കാവ്യ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ആളുകൾ കൂടുമെന്ന ഭയം കൊണ്ടാണ് വിവാഹം രഹസ്യമാക്കി സൂക്ഷിച്ചിരുന്നതെന്നും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും വിവാഹത്തിന് തലേന്നാണ് അറിയുന്നതെന്നും കാവ്യ വ്യക്തമാക്കി. നിലവിൽ ദിലീപിനും 2 മക്കൾക്കുമൊപ്പം ആലുവയിലെ വീട്ടിൽ കഴിയുകയാണ് കാവ്യ. ഇടയ്ക്കിടെ പൊതുപരിപാടികളിലും താരങ്ങളുടെ പ്രത്യേക പാർട്ടികളിലും കാവ്യ പ്രത്യക്ഷപ്പെടാറുണ്ട്. എന്നാൽ വിവാഹത്തോടെ അഭിനയ ജീവിതത്തിൽ നിന്നും അവധിയെടുത്തിരിക്കുകയാണ് കാവ്യ ഇപ്പോൾ.